ഹലോ മൈ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഈ ടർക്കി കൊണ്ട് നല്ല ഒരു താങ്ക്സ് ഗിവിംഗ് ഡിന്നർ ഉണ്ടാക്കാം. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നവരാണെങ്കിൽ അവർക്കും ഇത് നല്ലതായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു പേപ്പർ വരുന്നുണ്ട്, അതിൻ്റെ അകത്ത് മിക്ക ഡയറക്ഷനും കുറച്ച് ഡയറക്ഷനൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൽ നിന്ന് ഇച്ചിരി വ്യത്യസ്തമായിട്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ബട്ടർ ബോളിൻ്റെ ടർക്കി 10 പൗണ്ടിൻ്റെതാണ്. ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന അന്നേരം തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. 3 ദിവസം ഇത് ഫ്രിഡ്ജിലിരുന്ന് അതിൻ്റെ ഫ്രോസണൊക്കെ പോയി. ഇത് ഒരു 15 തൊട്ട് 20 പേർക്ക് വരെ കഴിക്കാൻ പറ്റും. ഇതാണ് കേട്ടോ ഇതിൽ വരുന്ന ആ ഡയറക്ഷൻ തരുന്ന ആ പേപ്പർ ഇതാണ്. ഇതുപോലെ തന്നെയല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. ആ തോയിങ് ടൈമൊക്കെ നമ്മൾ ഇതിൽ നോക്കി തന്നെ ചെയ്യാം. എൻ്റെ കുക്കിംഗ് ഡയറക്ഷൻ വേറെയാണ് കേട്ടോ. എന്നിട്ട് ടർക്കിയുടെ ആ ക്യാവിറ്റിക്കകത്ത് അവർ രണ്ട് ക്യാവിറ്റിക്കകത്തും അവർ നെക്ക്, ചങ്ക്, കരള അങ്ങനെ ഒരു സൈഡിൽ അവർ വെച്ചിട്ടുണ്ട്. അതുപോലെ മറ്റേ സൈഡിൽ അവർ ഗ്രേവി മിക്സും വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മൾ എടുത്ത് പുറത്തേക്ക് എടുക്കുക. ഞാൻ ഈ ചങ്കും കരളൊന്നും ഉപയോഗിക്കുന്നില്ല, നെക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് ഈ ഗ്രേവി മിക്സ് ഉണ്ട്, ഇതും ഉപയോഗിക്കുന്നില്ല. ഇതിന് പകരം നല്ല ഒരു അടിപൊളി ഗ്രേവി മിക്സ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിനെ മാറ്റി വെച്ചിട്ട് ഈ ടർക്കി ഇനി നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നല്ലതായിട്ടൊന്ന് ഒരു ഒപ്പിയെടുക്കുക. വെള്ളമെല്ലാം നല്ലതായിട്ടൊന്ന് ഒപ്പിയെടുക്കുക. രണ്ട് തണ്ട് മല്ലിയില വേണം. 2 തണ്ടല്ല, 2 ബഞ്ച്, 2 കെട്ട് മല്ലിയില വേണം. അതിന് നമ്മൾക്ക് ചെറുതാക്കി ഒന്ന് നീളം ഒന്ന് കുറച്ചാൽ മതി. 2ആയിട്ടൊക്കെ ഒന്ന് മുറിച്ചെടുത്താൽ മതി. ഇത് 2ഓ 3ഓ ആയിട്ടൊക്കെ മുറിച്ചെടുക്കുക. പിന്നെ വേണ്ടിയത് ഗാർലിക്കാണ് വേണ്ടിയത്. അത് പെട്ടെന്ന് 30 ഗാർലിക് അല്ലിയാണ് എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് ചൂടുവെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് അതിൻ്റെ സ്കിന്ന് പീൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം 30 എണ്ണം നമുക്ക് വേണം. ഈ ഗാർലിക്ക് ഒന്ന് നല്ലതായിട്ട് 3ഓ 4ഓ പീസുകളായിട്ട് തിന്നായിട്ട് സ്ലൈസ് ചെയ്തുകൊണ്ട് വരണം. പിന്നെ വേണ്ടിയത് നമുക്ക് ഒലിവ് ഓയിലാണ്. അപ്പോൾ ഈ ഒരു മിക്സിയിൽ നമുക്ക് ഒലിവ് ഓയിൽ, ഗാർലിക്ക്, മല്ലിയില ഈ 3 സാധനങ്ങളിട്ട് നല്ലതായിട്ട് അരച്ചുകൊണ്ട് വരും. ഇപ്പോൾ ഈ ഒലിവ് ഓയിൽ എത്രയാണോ ആവശ്യത്തിന് വേണ്ടിയത് അത്രയും ഇട്ട് നമ്മൾ അരയ്ക്കുക. ഇത് കണ്ടോ, ഇപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ എടുത്ത് അരച്ചു, പിന്നെ 2ാമത്തെ ട്രിപ്പ് നമ്മളിപ്പോൾ അരച്ചുകൊണ്ട് വന്നു. ഇതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് ടർക്കിയിൽ നല്ലതായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇത് നല്ലതായിട്ടൊന്ന് അതിൻ്റെ ടർക്കിയുടെ ഉള്ളിലും നല്ലതായിട്ട് നമുക്ക് ഇടാൻ പറ്റും. ഇഷ്ടംപോലെ നമ്മൾക്കുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് പുറവും അകവും എല്ലായിടും ഇതിൻ്റെ അകത്ത് നല്ല പൊതിഞ്ഞ് നല്ലതായിട്ട് വെക്കുക. ഇനിയിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ ഉള്ളിലും ഒക്കെ നല്ലതായിട്ട് ഒഴിച്ച് ഇഷ്ടംപോലെ ഉണ്ടല്ലോ, നമ്മൾക്കിത് നല്ലതായിട്ട് ഇതിൻ്റെ അകത്ത് പൊതിഞ്ഞ് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തൊരു പൗച്ചില്ലേ, അല്ല ഒരു ക്യാവിറ്റി ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഞാൻ നെക്ക് മാത്രമാണ് വെച്ചിരിക്കുന്നത്. നെക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചങ്കും കരളും ഒക്കെ വെക്കാം. പക്ഷെ അതിന് മുമ്പായിട്ട് നല്ലതായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ ഇതൊരു വാഷ് ചെയ്തിട്ട് നിങ്ങൾ ഇതേപോലെ വേണം, ചെസ്റ്റ് അപ്പായിട്ട് വേണം നിങ്ങൾ ചിക്കൻ വെക്കാനായിട്ട്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പം ഞാൻ നെക്ക് വെച്ചു. ഇനി ഇത് നിങ്ങളുടെ ടർക്കി ഒരു 10 പൗണ്ടിൽ കൂടുതലാണെങ്കിലുണ്ടല്ലോ, അതിലേക്ക് നമുക്കൊരു വലിയ ആപ്പിൾ അതിലേക്ക് വെക്കാം. അപ്പം വലിയ ആപ്പിൾ വെക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഈവനായിട്ട് അത് കുക്ക് ചെയ്യാനാണ്. ഇനി എൻ്റെ കാല് കണ്ട, അത് നമ്മൾ ടൈ ചെയ്തൊരു കോട്ടൺ ത്രെഡ് കൊണ്ട് ടൈ ചെയ്ത് വരുന്നത്. എന്നാൽ ചിലപ്പോൾ അത് ആ പാക്കറ്റിൽ തന്നെ കാണും. ഇല്ലെങ്കിൽ നിങ്ങളൊരു കോട്ടൺ കട്ടിയുള്ള ത്രെഡ് എടുത്ത് ചെയ്താൽ മതി. ഇനി നമുക്കിതിന് ബേക്ക് ചെയ്യാം. 325 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തു. എന്നിട്ട് ബേക്കിംഗ് ട്രേ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ടർക്കിയുടെ ട്രേ നിങ്ങൾ വാങ്ങിക്കണം. എന്നിട്ട് ഇത് ഫോയിൽ കൊണ്ട് നല്ലതായിട്ട് ഒന്ന് റാപ്പ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് വെച്ചാൽ മതി. ഇനി 5 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞു. ഇതുണ്ട്, നമ്മൾ ബട്ടർ കൊണ്ടൊന്ന് നല്ലതായിട്ടൊന്ന് അതിന് ഒന്ന് മോയ്സ്റ്റൻ ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ട്രിപ്പ് ചെയ്ത് കിടക്കുന്ന ലിക്വിഡും ഉണ്ട്. നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ കോരി ഒഴിച്ച് നല്ലതായിട്ടൊന്ന് മോയ്സ്റ്റൻ ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇത് കോരി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ്സും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇരുന്നാൽ മതി. അപ്പോൾ ഒരു 5.5 മണിക്കൂർ തന്നെ മതി ഈ 10 പൗണ്ടിൻ്റെ ഇത് വേകാനായിട്ട്. ഞാൻ ഇച്ചിരി കൂടുതൽ സമയം വെച്ചിട്ടുണ്ട്. ഇനി ഈ ടർക്കി നമ്മൾ ടർക്കിയുടെ ഈ ട്രിപ്പിങ്ങില്ലേ, അത് നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് നമ്മൾ കോരിയെടുക്കുക.
കോരി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ചെറു തീയിൽ വെക്കുക. അപ്പോൾ ടർക്കി നമ്മുടെ റെഡി ആയി കേട്ടോ. ഇനി അത് ടർക്കി തണുക്കുമ്പോൾ കുറച്ച് ചൂടാറി കഴിയുമ്പോൾ നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റിയാൽ മതി. ഇതാണ് ഗ്രേവി മിക്സ്. ഇത് നമ്മൾ വാങ്ങിക്കണം. നിങ്ങളുടെ ഇഷ്ടമുള്ള ഫ്ലേവർ നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഈ ഗ്രേവി മിക്സ് ഞാൻ ഒരെണ്ണം ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. 10 പൗണ്ട് ചെറിയ ടർക്കിയാണല്ലോ, അപ്പോൾ ഇത് മതി നമുക്ക്. അപ്പോൾ ഇത് ഇടുമ്പോൾ ആദ്യമേ നമ്മളൊരു ചെറിയ തീയിലാണ് വെക്കുന്നത്. ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഇതിനെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്യണം. ഇല്ലെങ്കിൽ തീ കൂടിപ്പോയാൽ ഇത് കട്ടയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി കൂടി തീ കൂട്ടി വയ്ക്കാം. ഒരു മീഡിയം ഹീറ്റിലൊക്കെ വയ്ക്കാം. അപ്പോൾ ഫുള്ള് നമ്മൾ കുറേശ്ശെ ഇട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് ചെറു തീയിൽ മിക്സ് ചെയ്ത് ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. ഈ ഗ്രേവി നിങ്ങൾക്ക് ടർക്കിക്കും പിന്നെ മാഷ് പൊട്ടറ്റോ ഉണ്ടാക്കുന്നുണ്ട്, അതിനുമൊക്കെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് എല്ലാ സംഗതികളും ഉള്ളത് കൊണ്ട് നമ്മുടെ ടർക്കിക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും അത്. അപ്പോൾ ഇതെല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കാത്തവർ ഒത്തിരി പേര് ഉണ്ടാക്കുന്നവരുണ്ട്. ഞാനൊരു 25 വർഷം മുമ്പാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ഞാൻ ഓർത്ത് ഇതാ ഉണ്ടാക്കി ആര് കഴിക്കാൻ, നമ്മുടെ ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ നമ്മുടെ പിള്ളേർക്ക് ഇത് വലിയ സന്തോഷമാണ്. ഇതുമല്ല, ഇതൊരു ഫാമിലി ഫെസ്റ്റിവലും കൂടിയാണല്ലോ. അപ്പം നമ്മുടെ മക്കൾക്കൊക്കെ ഇച്ചിരി വലിയ പിള്ളേരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ചെയ്യാവുന്ന സൈഡ്സാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത്. അപ്പം എല്ലാവരും കൂടി ഉണ്ടാക്കി നമ്മുടെ മേശയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എല്ലാവരും കൂടി ഇരുന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ശരിയായി കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ കൊമ്പളകളൊക്കെ വരാൻ തുടങ്ങി. ഇനി നമുക്ക് തീയിൽ നിന്ന് ഇത് മാറ്റാം. എന്നിട്ട് നമുക്ക് വേറെ പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇനി നമ്മൾക്ക് വേണ്ടിയത് ജെല്ലീഡ് കാൻബെറി സോസാണ് വേണ്ടിയത്. അത് ഓഷൻ സ്പ്രേഡിയാണ് എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ ആരെങ്കിലും നമ്മുടെ മക്കളോട് അവർക്കൊക്കെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ, ഹെൽപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ആ ലൈനിൽ കൂടി നമ്മളങ്ങ് കട്ട് ചെയ്താൽ മാത്രം മതി. അപ്പം നല്ല ഭംഗിയായിട്ട് ഇത് വരും. അപ്പം ഇത് നമ്മുടെ ക്രാൻബെറി സോസ്. ഇത് ബ്രെഡിൻ്റെ അകത്തൊക്കെ വെച്ച് കഴിക്കാനും കൂടി നല്ലതാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടിയത് സ്റ്റൗറ്റോപ്പാണ്. സ്റ്റൗറ്റോപ്പ് സ്റ്റഫിങ്സ്. അപ്പോൾ അത് നമുക്ക് അടുത്തായിട്ട് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് 3 കപ്പ് വെള്ളം വെച്ചു. ഇനി എൻ്റെ ചെറിയ സ്റ്റിക്കായിട്ടുള്ള ബട്ടറാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ 2 സ്റ്റിക്ക് ബട്ടർ ഇട്ട്, അതായത് 8 ounce ബട്ടർ നമ്മളിട്ടു. എന്നിട്ട് ഇത് ഒന്ന് ബോയിൽ ചെയ്യാനായിട്ട് കൊണ്ടുവരിക. അപ്പം നമ്മുടെ താങ്ക്സ് ഗിവിങ് തുടങ്ങിയത് ഏത് വർഷമെന്ന് അറിയണ്ടേ? 1621 1621 ആ വർഷത്തിലാണ് ഈ താങ്ക്സ് ഗിവിങ് ആദ്യമായിട്ട് തുടങ്ങിയത്. അപ്പം ആദ്യ കാലങ്ങളിൽ കോളനിസ്റ്റ് ആയിരുന്നു ഇവിടെ. അപ്പോൾ കോളനിസ്റ്റ് നേറ്റീവ് അമേരിക്കൻസുമായിട്ട് അത്ര വലിയ സ്വരച്ചേർച്ചയില്ലായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് ഒത്തിരി അസുഖങ്ങൾ വന്നു, ക്ഷാമങ്ങൾ വന്നു. അപ്പോൾ ആകെ ഒരു കഷ്ടപ്പെട്ട ദിവസങ്ങളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഒരു ഓട്ടം സീസണിൽ അവർ ഹാർവെസ്റ്റ് രണ്ടുപേരും കൂടി നല്ല കൃഷികളൊക്കെ ചെയ്തു, നല്ല ഫലങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അവർ ഒന്നിച്ചിങ്ങനെ ഒരു താങ്ക്സ് ഗിവിങ് നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇപ്പോഴും അത് ചെയ്യുന്നത്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ വെള്ളം നല്ലതായിട്ട് ബോയിൽ ചെയ്തപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് സ്റ്റവിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ സ്റ്റഫിങ്സ് ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അതിപ്പോൾ 4 മിനിറ്റ്സ് കഴിഞ്ഞ് ഇപ്പോൾ അത് നല്ലതായിട്ട് അതിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് കുക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഫോർക്ക് കൊണ്ട് ഇതിനെ ഒന്ന് വിടിവിച്ചിടാം. എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്കിന്നിടാം. അപ്പം നമ്മളുടെ 4ാമത്തെ ഐറ്റംസും റെഡിയായി. സോ ടർക്കി കൂട്ടി നമുക്ക് 4 ഐറ്റമായി കേട്ടോ. അപ്പം സൈഡ്സ് 3 ഐറ്റമായി. അപ്പോൾ ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നിങ്ങൾക്ക് ഈ ടർക്കി ഉണ്ടാക്കിയിട്ട് എങ്ങനെ മിച്ചം വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലറ്റ് ഉണ്ടാക്കുക. അത് ടർക്കി വെറുതെ അരച്ചെടുക്കുക. എന്നിട്ട് കട്ട്ലറ്റിൻ്റെ മസാലകളൊക്കെ ഇട്ട് പൊട്ടറ്റോ ബേക്ക് ചെയ്തെടുത്തിട്ട് മൈക്രോവേവ് ബേക്ക് ചെയ്തെടുത്ത് അത് മാഷ് ചെയ്തിട്ടിട്ട് നല്ല 1 ഗ്ലാസ് കട്ട്ലറ്റ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് ഒരു വെജിറ്റബിളാണ്. ആ വെജിറ്റബിൾ ഞാനിത് ഫ്രോസൺ സെക്ഷനിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. ബേബി നോർമൻഡി ബ്ലെൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് വെജിറ്റബിളോ അരിഞ്ഞിട്ട് നിങ്ങൾക്ക് ബട്ടറിലോ ഒലിവ് ഓയിലോ ഒക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് എടുത്താലും മതി. അതും നല്ലതാണ്. ഇതിപ്പോൾ ഞാനിത് സ്റ്റീം ചെയ്തു. ഒരു സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തു. വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു. അതിലേക്ക് ബ്ലാക്ക് പെപ്പറിൻ്റെ ഇട്ടു, ഉപ്പിട്ടു.
അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വേറൊരു ഐറ്റം കൂടി നമുക്ക് റെഡിയായി. അടുത്ത ഐറ്റം സ്വീറ്റ് പൊട്ടാറ്റോ. ക്യാനിൽ വരുന്ന സ്വീറ്റ് പൊട്ടാറ്റോ വെറുതെ തുറന്ന് പാത്രത്തിലിട്ടാൽ മതി. ഇപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കപ്പ പുഴുങ്ങി നമുക്ക് മുളക് ചമ്മന്തിയായിട്ട് വയ്ക്കുക. ഇല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടാറ്റോ ചെറുതായിട്ട് കനം കുറച്ച് കണ്ടിച്ച് ഫോയിലിൽ പൊതിഞ്ഞ് ഈ ടർക്കി ബേക്ക് ചെയ്യുന്ന അതിൻ്റെ അകത്തേക്ക് വെച്ചാലും മതി. ഇനി അടുത്ത ഐറ്റം നമുക്ക് വേണ്ടിയത് മാഷ്ഡ് പൊട്ടറ്റോയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഇതുപോലെ ഒരു പാക്കറ്റിൽ നമുക്ക് വാങ്ങിച്ചാൽ മതി. എന്നിട്ട് അതിന് വേണ്ടിയ സംഗതികൾ നമുക്ക് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ നമ്മൾ 2 2/3 കപ്പ് വാട്ടർ എടുത്തു. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണ് നമ്മൾ ഉപ്പിട്ടു. അതിലേക്ക് കുറച്ച് നമ്മൾ 1 സ്റ്റിക്ക് ബട്ടർ ഇട്ടു. എന്നിട്ട് ഇതിനെ നമ്മൾ ബോയിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇത് ബോയിൽ ചെയ്ത് നമുക്ക് 1 1/3 കപ്പ് തണുത്ത മിൽക്ക് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അതിപ്പോൾ ഫയർ നമ്മൾ ഓഫ് ചെയ്തിട്ട് ഇനി പാത്രം നമ്മളിങ്ങോട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളുടെ ഈ മിക്സ്, ഈ പൊട്ടറ്റോ ഫ്ലേക്സിൻ്റെ ആ മിക്സ് ഇടുക. നമ്മൾ 2 2/3 കപ്പ് പൊട്ടറ്റോ ഫ്ലേക്സ് ഇടുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മളുടെ സൈഡ് ഈ മാഷ്ഡ് പൊട്ടറ്റോ റെഡിയായി. ഇനി നമുക്ക് ഈ ഗ്രേവി ആ പൊട്ടറ്റോയ്ക്കൊക്കെ ഉപയോഗിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇനി നമ്മൾക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ടേബിള് റെഡിയാക്കാനായിട്ട് പോകാം. അപ്പോൾ ടേബിൾ നല്ല ഭംഗിയായിട്ട് നമ്മൾ ഒരു ക്യാൻഡിലൊക്കെ കത്തിച്ച് വെക്കുകയോ ഫ്ലവർ വെച്ചോ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ടേബിളൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കണം കേട്ടോ. ഈ പ്രാവശ്യത്തെ താങ്ക്സ് ഗിവിങ്ങിന് ഉണ്ടാക്കണം. നമുക്ക് ഈ ഓരോ വർഷവും നമ്മൾക്ക് ഈ താങ്ക്സ് ഗിവിങ് കൂടാൻ സാധിച്ചതിൽ നമുക്ക് നന്ദി പറയാം. ഇപ്പോൾ ഫുഡൊക്കെ എല്ലാം റെഡിയായി. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് ടേബിൾ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾക്ക് ടേബിൾ റെഡിയായി. ഇനി ഓരോ സാധനങ്ങളൊക്കെ നമുക്ക് പയ്യെ കൊണ്ടുവന്ന് വെക്കാം. നമ്മുടെ ടേബിളൊക്കെ റെഡിയായി എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുവന്ന് നമ്മളിപ്പോൾ സ്വീറ്റ്സ് ആയിട്ട് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് പംകിൻ പൈയും പീക്കൻ പൈയും ഒക്കെ ഏതെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കാം. പിന്നെ എന്ത് വാങ്ങിച്ചിട്ടുണ്ട്, ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും സംഗതികൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി നമ്മൾക്ക് പ്രയറൊക്കെ ചെയ്തിട്ട് നമുക്ക് Thank you, Lord, for this day. Thank you for all the blessings you give us. Lord, we are nothing without